بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. Class 34، Page number 29. മാ യഹ്റുമു ബിൽ ഹദസിൽ അസുഹരി, ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങൾ. ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന കുറെ കാര്യങ്ങളുണ്ട്. യഹ്റുമു ബിൽ ഹദസിൽ അസുഹരി, ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാകും. സിത്തത്തു ഉമൂരിൻ, ആറ് കാര്യങ്ങൾ. ചെറിയ അശുദ്ധി എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഒതുവില്ലാത്ത സാഹചര്യത്തിനാണല്ലോ ചെറിയ അശുദ്ധി എന്ന് പറയുന്നത്. ആ സമയത്ത് ആറ് കാര്യങ്ങൾ ഹറാമാണ്. സ്വലാത്തുൻ, ഒന്ന് നിസ്കരിക്കലാണ്. ഓ തവാഫുൻ, തവാഫ് ചെയ്യലാണ്. ഓ സുജൂദുൻ, സുജൂദ് ചെയ്യലാണ്. സുജൂദ് എന്ന് പറയുമ്പോൾ തിലാവത്തിൻ്റെ സുജൂദ്, അതേപോലെ ശുക്രിൻ്റെ സുജൂദ്, അതാണ് ഉദ്ദേശിക്കുന്നത്. നിസ്കാരത്തിൻ്റെ അകത്തുള്ള സുജൂദല്ല, കാരണം നിസ്കാരം എന്നത് നേരത്തെ പറഞ്ഞതാണ്. ആദ്യം തന്നെ പറഞ്ഞത് നിസ്കാരമാണല്ലോ. അപ്പം നിസ്കാരത്തിൽ പെടാത്ത സുജൂദാണ് ഇവിടെ ഉദ്ദേശിച്ചത്. ഓ ഖുതുബത്തുൽ ജുമാഅത്തി, ജുമാഅയുടെ ഖുതുബ ഓതലാണ്, അത് ഒതുവില്ലാതെ ചെയ്യാൻ പാടില്ല. ഓ ഹംലുൽ മുസ്ഹഫി, മുസ്ഹഫിനെ ചുമക്കൽ. ഓ മസ്സുഹു, മുസ്ഹഫിനെ തൊടൽ. ഈ കാര്യങ്ങൾ, ആറ് കാര്യങ്ങളുണ്ട് ഇവിടെ. ഈ ആറ് കാര്യങ്ങൾ ഹറാമാണ്, ഒതുവില്ലാതെ ചെയ്യാൻ പാടില്ല. ഖാലല്ലാഹു തആല, അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിരിക്കുന്നു, ലാ യമസ്സുഹു ഇല്ലൽ മുതഹറൂൻ, ശുദ്ധിയുള്ള ആളുകളല്ലാതെ പരിശുദ്ധമായ ഗ്രന്ഥത്തെ, ഖുർആനിനെ തൊടരുത് എന്ന നിയമം പരിശുദ്ധ ഖുർആൻ തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. സൂറത്തുൽ വാഖിയയുടെ 79-ാമത്തെ ആയത്തിൽ. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ലാ യഖ്ബലുല്ലാഹു സ്വലാത്ത അഹദിക്കും, നിങ്ങളിൽ നിന്നുള്ള ഒരാളുടെ നിസ്കാരത്തെയും അള്ളാഹു സ്വീകരിക്കുകയില്ല. ഇതാ അഹദസ, അവൻ ചെറിയ അശുദ്ധിക്കാരനായാൽ, അവൻ അശുദ്ധിക്കാരനായാൽ അവൻ്റെ നിസ്കാരം സ്വീകരിക്കുകയില്ല. ഹത്ത യതവല്ലാ, ഒതുവ് ചെയ്യുന്നത് വരെ. എന്ന് പറഞ്ഞാൽ ഒതുവ് ചെയ്താൽ മാത്രമേ അവൻ്റെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ എന്നാണ് ആ പറഞ്ഞത്. ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ഹദീസാണ്. എന്തിനാണിപ്പോൾ ആ ഹദീസ് ഉദ്ധരിച്ചത്? നേരത്തെ ഒരു ഖുർആൻ്റെ ആയത്ത് അവതരിപ്പിച്ചു, വാഖിയ സൂറത്തിലെ ആയത്ത്. അതെന്തിനാണ് പറഞ്ഞത്? അത് മേലെ നമ്മൾ ആറ് വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ആറ് വിഷയത്തിൽപ്പെട്ട ഒന്നിൻ്റെ തെളിവാണ് ആ പറഞ്ഞത്. മുസഹബ് തൊടൽ എന്നതിന് തെളിവാണ്, മുസഹബ് തൊടൽ ഹറാമാണ് ഒതുവില്ലാതെ, അതിൻ്റെ തെളിവാണ് ഖുർആൻ ലായമസുഹു ഇല്ലൽ മുതഹറൂൻ എന്ന ആയത്ത്. അതേപോലെ ഒതുവില്ലാതെ നിസ്കരിക്കൽ ഹറാമാണ് എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ പറഞ്ഞതായ ഹദീസ്, ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസ്. വേറൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു, തവാഫ് ചെയ്യലും ഹറാമാണ് എന്ന് പറഞ്ഞിരുന്നു. തവല്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒലൂ ചെയ്തിട്ടുണ്ട്, ലി തവാഫി, തവാഫിന് വേണ്ടി തങ്ങൾ ഒലൂ ചെയ്തു, ഒലൂ ചെയ്തിട്ടാണ് തങ്ങൾ തവാഫ് ചെയ്തത്. വക്കാല, തങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്, ലി തഹുദു അന്നീ മനാസിക്കക്കും, നിങ്ങളുടെ ഹജ്ജ് ഉംറയുടെ പ്രവർത്തനങ്ങൾ, അമലുകളൊക്കെ നിങ്ങൾ എന്നിൽ നിന്ന് കണ്ടുപഠിക്കണം, ഞാനെന്താ ചെയ്യുന്നത് അതേപോലെ നിങ്ങൾ ചെയ്യണം. ഇമാം മുസ്ലിം ആ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പം ഞാനെന്താണ് ഹജ്ജ് ഉംറയിലൊക്കെ ചെയ്ത പ്രവർത്തനങ്ങൾ, അത് നിങ്ങൾ പിടിച്ചു കൊള്ളണം, അത് സ്വീകരിച്ചു കൊള്ളണം, അത് അനുസരിച്ച് പ്രവർത്തിക്കണം എന്ന് തങ്ങൾ പറഞ്ഞു. തങ്ങളാണെങ്കിൽ തവാഫ് ചെയ്യുന്നതിൻ്റെ മുമ്പ് ഒതു ചെയ്യുകയും ചെയ്തു. അപ്പോൾ തവാഫ് ചെയ്യണമെങ്കിൽ ഒതു വേണം, കാരണം തങ്ങൾ അങ്ങനെയാണ് ചെയ്തു കാണിച്ചത് എന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലായി. അപ്പോൾ മൂന്ന് കാര്യങ്ങൾക്ക്, ഒന്ന് നിസ്കാരം ഒതുവില്ലാതെ ഹറാമാണ്, തവാഫ് ഒതുവില്ലാതെ പാടില്ല, അതേപോലെ തന്നെ മുസഹഫ് തൊടൽ പാടില്ല എന്ന മൂന്ന് വിഷയങ്ങൾക്ക് തെളിവും ഇവിടെ കിതാബിൽ തന്നെ കൊണ്ടുവന്നു. എല്ലാ വിഷയങ്ങൾക്കും ഇങ്ങനെ തെളിവ് നമ്മുടെ ഫിഖ്ഹിൻ്റെ എല്ലാ കിതാബിലും പറഞ്ഞുകൊള്ളണമെന്നൊന്നുമില്ല, തെളിവുണ്ട്. തെളിവുകൾ പരിശുദ്ധ ഖുർആൻ്റെ ആയത്തോ ഹദീസോ ഇജ്മാ അല്ലെങ്കിൽ ഖിയാസ് പോലെയുള്ള തെളിവുകളൊക്കെ ഉണ്ട്. ആ തെളിവുകളൊക്കെ ഇമാമിയങ്ങൾ ചിലപ്പോൾ വിശാലമായി പറയുന്ന കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തും. ഇതൊരു ചെറിയ കിതാബാണ്,
എല്ലാറ്റിൻ്റെയും തെളിവ് പറഞ്ഞിട്ടില്ല, പകരം മൂന്ന് കാര്യങ്ങൾക്ക് ഇവിടെ തെളിവ് പറഞ്ഞു കഴിഞ്ഞു. ഇനി ഒരു കാര്യം പറയട്ടെ, വക്കൽ മുസഹഫി, മുസഹഫ് പോലെ തന്നെയാണ് മാ ഒരു വസ്തു, കുത്തിബ ഫീഹി അതിലെഴുതപ്പെട്ടു, ഖുർആൻ ഖുർആൻ എഴുതപ്പെട്ടു, അങ്ങനത്തെ ഒരു വസ്തു അത് മുസഹഫ് പോലെ തന്നെയാണ് എന്ന് പറഞ്ഞാൽ ആ സാധനം ചുമക്കാനോ തൊടാനോ അതിന് നമുക്ക് ഒതു വേണ്ടതുണ്ട്. ഒരു പേപ്പറായിക്കോട്ടെ, ഒരു കടലാസ്, ആ കടലാസിൽ ഖുർആൻ എഴുതപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ പേപ്പറിനെ കടലാസിനെ മുസഹഫിനെ പോലെ കാണേണ്ടതാണ്. വേറൊരു കാര്യം പറയാം, ലാക്കിന്നൽ മുസഹഫ, എങ്കിലും മുസഹഫ് യഹ്റുമു ഹംലുഹു വ മസ്സുഹു മുത്തലക്കൻ, മുസഹഫ് ചുമക്കലും മുസഹഫ് തൊടലും ഒതുവില്ലാത്തയാൾക്ക് എങ്ങനെയും ഹറാമാണ്. അവിടെ പിന്നെ ഇനി വേറൊന്നും ആലോചിക്കേണ്ടതില്ല. മുസഹഫാണ്, മുസഹഫ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, രണ്ട് ചട്ടക്കുള്ളിലായിട്ട് പരിശുദ്ധമായ ഖുർആനിനെ എഴുതിയത് ഒരു ഗ്രന്ഥമായ രീതിയിൽ സംവിധാനിക്കപ്പെട്ടത്, അതാണ് മുസഹഫ്. ആ മുസഹഫ് തൊടുക, അത് ചുമക്കുക, അത് ഒതുവില്ലാത്തയാൾക്ക് ഹറാമാണ്. അതിലിഞ്ഞി ഒന്നും പറയേണ്ടതില്ല. മുത്തലക്കൻ എന്ന് പറഞ്ഞാൽ ഒരു ഉപാധിയും അതിൽ വേണ്ടതില്ല, നിരുപാധികം ഹറാമാണ്. എന്നാൽ വഗൈറുഹു മുസഹഫ് അല്ലാത്തത്, ഒരു പലകയാണ് അല്ലെങ്കിൽ ഒരു കടലാസാണ്, അതൊക്കെ ഖുർആൻ അതിൽ എഴുതിയിരിക്കുകയാണ് എങ്കിൽ അവിടെ ശ്രദ്ധിക്കണം, ഇൻ കുത്തിബ, ഖുർആൻ അതിൽ എഴുതപ്പെട്ടാൽ ലി ദിറാസത്തി അവിൽ ഖിറാഅത്തി, പഠിക്കാൻ വേണ്ടിയാണ് അല്ലെങ്കിൽ കണ്ട് വായിക്കാൻ വേണ്ടിയാണ് ഓതാൻ വേണ്ടിയാണ് അതിലെഴുതപ്പെട്ടതെങ്കിൽ ഫയഹ്റുമു, അത് ചുമക്കലും അതിൽ തൊടലും ഹറാമു വരും. വയിൻ കുത്തിബ, അതേസമയത്ത് പേപ്പറിൽ അല്ലെങ്കിൽ പലകയിൽ അല്ലെങ്കിൽ അതേപോലെയുള്ള ഏതെങ്കിലും ഒരു വസ്തുവിൽ ഈ ഖുർആൻ എഴുതപ്പെട്ടത് ലി തബറുക്കി, ബറക്കത്തെടുക്കാൻ വേണ്ടിയാണ്, ഒരു ബറക്കത്തിന് വേണ്ടി, ഫലാ, എങ്കിൽ അതെടുക്കലും തൊടലൊന്നും ഹറാമുണ്ട് എന്ന് പറയേണ്ടതില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ ആയത്തുൽ കുർസി എഴുതിയിട്ടുള്ള ഒരു പ്രത്യേക ഒരു ബോർഡ് പോലെ ഒരു സാധനം, അതങ്ങനെ സംവിധാനിച്ചു വച്ചിരിക്കുക, അത് നോക്കി ഓതാനോ അത് കണ്ട് ആയത്തുൽ കുർസി പഠിക്കാനോ അല്ല ആ സാധനം നമ്മൾ കൊണ്ടുവന്നത്, അല്ലെങ്കിൽ നമുക്കൊരാൾ തന്നതാണ്, അല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കൊണ്ടുവന്നതാണ്. പിന്നെ എന്തിനാത്? അത് ബറക്കത്തിന് വേണ്ടിയാണ്. ബറക്കത്തിന് വേണ്ടി എവിടെയെങ്കിലും വെക്കാനാണ് അതിൻ്റെ അകത്താ എഴുത്ത് എഴുതിയിട്ടുള്ളതും നമ്മൾ ഉദ്ദേശിക്കുന്നതും അതാണ്. അത് എടുക്കുന്നതിന് ഒതുവിൻ്റെ ആവശ്യമില്ല, അത് ചുമക്കുന്നതിനും ഒതുവിൻ്റെ ആവശ്യമില്ല, തൊടുന്നതിനും വേണ്ട. എന്നാൽ ഇത് മുസഹഫും മുസഹഫ് അല്ലാത്തതും തമ്മിലുള്ള ഒരു വലിയ വ്യത്യാസമാണ് ഇത് ഈ പറഞ്ഞത്. യഹ്റുമു മസ്സുൽ മുസ്ഹഫി, മുസഹഫിനെ തൊടൽ ഹറാമാണ്. വലൗബി ഹാഇലിൻ, മറയോടുകൂടെയാണെങ്കിലും ശരി. എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും വല്ല തുണിയോ മറ്റോ ഉപയോഗിച്ച് ഇങ്ങനെ മുസഹഫിനെ എടുക്കുക, ഒതുവില്ലാത്ത ആളെ, ഒതുവില്ലാത്ത ആളുടെ കാര്യമാണ് പറയണത്. അങ്ങനെ മറയോടുകൂടെയാണെങ്കിലും ശരി, മുസഹഫിനെ തൊടൽ ഹറാമാണ്. വ വറഖിഹി, മുസഹഫിൻ്റെ പേപ്പർ, മുസഹഫിൽ ഖുർആൻ എഴുതിയിടത്ത് തൊടുന്നില്ല, മുസഹഫിൻ്റെ പേപ്പറിൽ തൊടുന്നു. വ ബയാദിഹി, അതേപോലെ തന്നെ മുസഹഫിൻ്റെ വെളുപ്പ്, വെളുപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എഴുത്തുകൾക്കിടയിൽ അല്ലെങ്കിൽ എഴുത്തിൻ്റെ ഒക്കെ സൈഡിൽ ഇങ്ങനെ വെറുതെ വെറും പേപ്പർ ഇങ്ങനെ വെളുത്തിട്ട് നിൽക്കുന്ന പേപ്പർ, അതിൻ്റെ ആ വെളുപ്പ് കളർ മാത്രം, ആ പേപ്പർ മാത്രം, അതിൽ ഖുർആൻ എഴുത്തില്ല, അത് തൊടലും ഹറാമാണ്. വ ജിൽദിഹി, അതേപോലെ തന്നെ മുസഹഫിൻ്റെ പുറം ചട്ട, ജിൽദ്, അതിൽ തൊടലും ഹറാമാണ്. വക്കദ ലർഫുഹു, ഇതുപോലെ തന്നെ മുസഹഫിൻ്റെ പാത്രം. വ സുന്ദൂക്കുഹു, മുസഹഫിൻ്റെ പെട്ടി, മുസഹഫ് വയ്ക്കാനായിട്ട് പാത്രം, മുസഹഫ് വയ്ക്കാനായിട്ട് പെട്ടി, അതൊക്കെ തൊടൽ ഹറാമാണ്. ബി ഷർത്തൈനി, രണ്ട് നിബന്ധനകളോടുകൂടെ. ഏത്? ഈ പാത്രവും പെട്ടിയും തൊടൽ ഹറാമാവണമെങ്കിൽ അവിടെ രണ്ട് നിബന്ധനയുണ്ട്. എന്താ നിബന്ധന? കൗനുഹുമ, ഈ പറയപ്പെടുന്ന
പാത്രവും പെട്ടിയും ആകലാണ് മുഅദ്ദൈനി ലഹു, മുസഹഫിന് വേണ്ടി തയ്യാറാക്കപ്പെട്ടതാകലാണ്. വ കൗനുൽ മുസ്ഹഫി, മറ്റൊന്ന് മുസഹഫ് ആവലാണ് ഉണ്ടാകലാണ്. ഫീഹിമ, ഇത് രണ്ടിൻ്റെ ഉള്ളിലും. അപ്പം മുസ്ഹഫിന് പെട്ടി, അങ്ങനെ ഉണ്ടാവും ചില ആളുകൾക്കൊക്കെ മുസ്ഹഫ് വയ്ക്കാനായിട്ടൊരു പെട്ടി അതിന് മാത്രമായിട്ട്, അഥവാ മുസ്ഹഫ് വയ്ക്കാനായിട്ടൊരു പാത്രം അല്ലെങ്കിൽ ഒരു സഞ്ചി, അങ്ങനെയൊക്കെ. സഞ്ചിയൊക്കെ നമ്മൾ പഴയ കാലത്ത് ഉപ്പാപ്പന്മാരുടെ കയ്യിലൊക്കെ മുസ്ഹഫ് വയ്ക്കാനായിട്ടിങ്ങനെ ഒരു സഞ്ചി, എന്നിട്ട് വള്ളി കൊണ്ടൊക്കെ ഇങ്ങനെ കെട്ടി വെക്കുക, അതൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യമായി പറയണേ, ഈ പറയപ്പെടുന്ന പെട്ടി, പാത്രം, സഞ്ചി എന്നൊക്കെ പറയുന്നത് മുസഹഫിന് വേണ്ടി തയ്യാറാക്കപ്പെട്ടതാണ്, അതിൻ്റെ അകത്ത് വേറൊന്നും വെക്കാറില്ല. മാത്രമല്ല നിലവിൽ ഇപ്പോൾ മുസഹഫ് അതിൻ്റെ ഉള്ളിലുണ്ട്. ഈ രണ്ട് നിബന്ധനകളുണ്ടെങ്കിൽ ആ പെട്ടിയിൽ, പാത്രത്തിൽ, സഞ്ചിയിൽ തൊടൽ ഹറാമാണ്. വലാ യഹ്റുമോ, ഹറാമാവുകയില്ല. നമ്മളിപ്പോൾ 30-ാമത്തെ പേജിലാണ് വായിക്കുന്നത്. ഹറാമല്ല ഹംലുഹു മുസ്ഹഫ്, ചുമക്കൽ ഹറാമല്ല. മഅമതായിൻ, ചരക്കിൻ്റെ കൂടെ. ഏതു സ്ഥിതിക്ക്? വൽ മുസ്ഹഫു ഗൈറു മഖ്സൂദിൻ, മുസ്ഹഫ് അവിടെ പ്രധാന ലക്ഷ്യം അല്ല. മുസ്ഹഫ് പ്രധാന ലക്ഷ്യമല്ല, എന്നാൽ കുറേ ചരക്കുകൾ ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്നു അവിടെ മാർക്കറ്റിൽ പോയപ്പോൾ, ടൗണിൽ പോയപ്പോൾ, കൂട്ടത്തിൽ അവിടെ ബുക്ക് സ്റ്റാളിൽ കയറിയിട്ട് ഒരു മുസഹഫും വാങ്ങി, അത് ഈ കാണുന്ന ചരക്കിൻ്റെ ഉള്ളിൽ വെച്ചു, ആ ചരക്ക് മൊത്തത്തിൽ ചുമന്നുകൊണ്ട് പോന്നു, അത് ഹറാമല്ല. മുസഹഫ് ഒരു പ്രധാന ലക്ഷ്യമല്ല, പല സാധനങ്ങളും വാങ്ങിയ കൂട്ടത്തിൽ വാങ്ങിയെന്ന് മാത്രം, എങ്കിൽ കുഴപ്പമില്ല. വലാ മഅ തഫ്സീരിൻ, തഫ്സീറോടുകൂടെയും മുസഹഫിനെ, ഖുർആനിനെ ചുമക്കൽ എന്തില്ല, ഹറാമില്ല. ഏത് തഫ്സീറാണ്? സാദ അലൈഹി, ഖുർആനിൻ്റെ എഴുത്തിനേക്കാൾ തഫ്സീറിൻ്റെ എഴുത്തിനാണ് വർദ്ധനവ് കൂടുതലുള്ളത്. തഫ്സീർ എന്ന് പറഞ്ഞാൽ ഖുർആനിൻ്റെ വ്യാഖ്യാനം. അപ്പം ഖുർആനിൻ്റെ വ്യാഖ്യാനമാണോ ആ ഗ്രന്ഥത്തിൽ കൂടുതൽ, അതല്ല ഖുർആനാണോ കൂടുതൽ, ഖുർആൻ്റെ അക്ഷരങ്ങളാണോ വ്യാഖ്യാനത്തിൻ്റെ അക്ഷരങ്ങളാണോ കൂടുതൽ? വ്യാഖ്യാനത്തിൻ്റെ അക്ഷരങ്ങളാണ് കൂടുതലുള്ളത് എങ്കിൽ ആ ഗ്രന്ഥത്തെ ചുമന്നുകൊണ്ട് പോകുന്നത് ഹറാമല്ല. നമ്മുടെ പള്ളി ദർസുകളിൽ കുട്ടികളെ, നമ്മുടെ ദർസ് സംവിധാനത്തിൽ കുട്ടികളെ ഖുർആനിൻ്റെ വ്യാഖ്യാന പഠനത്തിലേക്ക്, തഫ്സീർ എന്ന ഫന്നിലേക്ക് പ്രവേശിപ്പിക്കുന്ന ആദ്യത്തെ ഗ്രന്ഥമാണ് തഫ്സീറുൽ ജലാലൈനി എന്ന കിതാബ്. ആ തഫ്സീറുൽ ജലാലൈനി, അതിൻ്റെ തന്നെ മറ്റ് വ്യാഖ്യാനങ്ങളൊക്കെ ഉണ്ട്. ഹാഷിയത്തു സ്വാവി, ഹാഷിയത്തുൽ ജമൽ, ഏത് തഫ്സീർ ജലാലൈനിക്കുള്ള വ്യാഖ്യാനം, അതൊന്നുമില്ലാതെ വെറും തഫ്സീർ ജലാലൈനി മാത്രം. അപ്പോൾ ഖുർആനിൻ്റെ ആയത്തുകൾ എഴുതിയിരിക്കുന്നു, അതിൻ്റെ കൂട്ടത്തിൽ ജലാലൈനി തഫ്സീറും എഴുതിയിരിക്കുന്നു. അങ്ങനെയുള്ളതിനെ പറ്റിയിട്ട് പണ്ഡിതന്മാരെഴുതി. ഇവിടെ 1-ാമത്തെ കുറിപ്പ് കാണാം, അടിക്കുറിപ്പ് നോക്കിയാൽ കാണാം. വൽ വറഉ, സൂക്ഷ്മത. അതുമു ഹംലി തഫ്സീരിൽ ജലാലൈനി, തഫ്സീർ ജലാലൈനി ചുമക്കാതിരിക്കലാണ് ഏറ്റവും നല്ലത്. ബിൽഹദസി, ഒതുവില്ലാത്ത ഘട്ടത്തിൽ. ലി അന്നഹു, കാരണം. തഫ്സീർ വ ഇങ്കാന സാഹിദം ബി ഹർഫൈനി, ആകെ നമ്മൾ എണ്ണി നോക്കിയാൽ ഖുർആനിൻ്റെ ആകെയുള്ള ഖുർആനിൻ്റെ അക്ഷരങ്ങളും ഈ തഫ്സീർ ജലാലൈനി എന്ന വളരെ ചെറിയ തഫ്സീർ, വിശാലത ഒട്ടുമില്ല, ചെറിയ തഫ്സീർ, ആ തഫ്സീറിൻ്റെ അക്ഷരങ്ങളും എണ്ണി നോക്കിയാൽ 2 അക്ഷരം ഖുർആനേക്കാൾ ജലാലൈനി തഫ്സീറിലുണ്ട്. വ്യാഖ്യാനത്തിന് 2 അക്ഷരം കൂടുതൽ, ഖുർആന് 2 അക്ഷരം കുറവ്. അങ്ങനെയാണ് യഥാർത്ഥത്തിലുള്ളത്. അങ്ങനെ യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെ അവിടെ ഉണ്ടെങ്കിൽ, അച്ചടിയിൽ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല, അങ്ങനെ തന്നെ ഉണ്ടെങ്കിൽ അതെടുത്തുകൊണ്ട് പോകുന്നത് ഹറാമല്ല. പക്ഷേ റുബ്ബമാ ഗഫലൽ കാതിബു അൻ കിതാബത്തി ഹർഫൈനി ഔ അക്സറ, ഈ പറയപ്പെടുന്ന ഗ്രന്ഥം അടിച്ചിറക്കിയ ആളുകൾ, അത് എഴുതിയോർ, അതിൻ്റെ അച്ചടി നടത്തിയോർ, അതിൽ നിന്ന് സ്വാഭാവികമായിട്ടും ചിലപ്പോൾ അച്ചടി പശക് കാരണമായിട്ട് 2 ഹർഫോ അല്ലെങ്കിൽ അധികം അക്ഷരങ്ങളോ അതിൽ നിന്ന് ചാടിപ്പോവാൻ സാധ്യത ഉണ്ടല്ലോ. ഉണ്ട്. അങ്ങനെ ഉണ്ടായും, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവിടെ
ആ ഗ്രന്ഥം കൊണ്ടുപോകൽ നമുക്ക് ഹറാമാകും വുളുവില്ലാതെ. അതുകൊണ്ട് വുളുവില്ലാതെ ആ ഗ്രന്ഥം എടുക്കരുത്, ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് ഇമാം ബാജൂരി റളിയല്ലാഹു അൻഹു എഴുതി എന്നാണ് ഇവിടെ ഉസ്താദ് അടിക്കുറിപ്പിൽ ഒന്നാമത്തെ നമ്പറിൽ എഴുതിയത്. അപ്പോൾ തഫ്സീർ ജലാലൈനിക്ക് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് ഹാശിയകളുണ്ട്, രണ്ടല്ല അങ്ങനെ പല ഹാശിയകളും. അപ്പോൾ ഹാശിയ എന്ന് പറഞ്ഞാൽ തഫ്സീറിൻ്റെ ഖുർആൻ്റെ വ്യാഖ്യാനം, തഫ്സീർ ആ തഫ്സീറിൻ്റെ മേൽ പിന്നെയും തഫ്സീർ വ്യാഖ്യാനം, ഹാശിയത്തുൽ ജമലും ഹാശിയത്തുൽ സാബിയും. അതൊക്കെയാണെങ്കിൽ പ്രശ്നമില്ല, കാരണം അവിടെ തഫ്സീറിൻ്റെ അക്ഷരങ്ങൾ എമ്പാടും കൂടുതലായി ഖുർആനേക്കാൾ. വെറും ജലാലൈനി തഫ്സീർ മാത്രമുള്ളപ്പോൾ അവിടെ ഇങ്ങനെ ഒരു അച്ചടിപ്പശകോ മറ്റോ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷ്മത കാണിക്കേണ്ടതാണ്, ഒന്നുമില്ലാതെ എടുക്കേണ്ടതില്ല, എടുക്കരുത് എന്നാണ് പറഞ്ഞത്. അള്ളാഹു നമ്മൾ പറഞ്ഞതും കേട്ടതും ഒക്കെ സ്വീകരിക്കട്ടെ. ആമീൻ.